കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ഞാൻ ഓഫീസിലേക്ക് വരുമ്പോൾ ഫുഡ് എടുത്ത് ഉമ്മ രാവിലെ തന്നെ നല്ല അടിപൊളി ചോറും നല്ല ചെമ്മീൻ കറിയും നല്ല അച്ചാറും പിന്നെ നല്ല അടിപൊളി നമ്മളെ നത്തൾ തേങ്ങാപ്പീരയാക്കിയതൊക്കെ തന്ന്. കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു ഓഫീസിലേക്ക് വരുന്ന സമയത്ത് ചോറെടുക്കണം. അടിപൊളി ചോറും ചെമ്മീൻ കറിയും നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചക്ക് അടിച്ച് പൊളിച്ച് കഴിച്ച്. കുറേ ആയി ഇലയിൽ കെട്ടിയ പൊതിച്ചോറ് കഴിക്കാത്ത. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ടായിരുന്നു. ഇല വാട്ടി ഇലയിലെടുത്ത ചോറും നല്ല ചെമ്മീൻ കറിയൊക്കെ ആയിട്ട് സൂപ്പർ. എന്തായാലും നല്ല വിശപ്പുള്ളത് കൊണ്ട് എല്ലാം കാലിയാക്കിയതാണ്. കണ്ടില്ലേ, എല്ലാം കാലിയായി വരുന്നുണ്ട്. തെച്ചും കഴിച്ചു.